ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഞാൻ 8 കഷ്ണം ചിക്കൻ വരഞ്ഞ് റെഡിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഞാനിവിടെ ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ചിക്കൻ മസാല. ഇത്രയും കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിന് ശേഷം ഇതൊരു ഇഡ്ഡലി പാത്രത്തിൽ ഇഡ്ഡലി വേവിക്കുന്നതിനകത്ത് സ്റ്റീമറിൽ വെച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണ്. ഇതിന് ശേഷമാണ് നമ്മളിത് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇത് ഞാനൊന്ന് സ്റ്റീം ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പോൾ ചിക്കൻ സ്റ്റീം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട റൈസ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 5 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഗ്ലാസ്സിനാണ് 5 ഗ്ലാസ് അരി അളന്നെടുത്തിട്ടുള്ളത്. അപ്പം ഇത് നമ്മൾ വെള്ളത്തിൽ കുതിർത്തൊന്നും വെക്കുന്നില്ല, കഴുകിയെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ 5 ഗ്ലാസ് അരിക്ക് നമ്മൾ 10 ഗ്ലാസ് വെള്ളം വെക്കണം. അപ്പോൾ ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കിയെടുക്കാം. റൈസ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു ഉരുളി ചൂടാകാൻ വെച്ചിരുന്നു. അതിലേക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇതിലേക്ക് സവാള ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ചെറുതാക്കി അരിഞ്ഞ സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടി ഞാൻ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി ഫ്രൈ ചെയ്തെടുക്കാം. സവാളയൊക്കെ നന്നായിട്ട് ബ്രൗൺ നിറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് നമ്മുടെ സ്പൈസസ് ഒക്കെ കൂടി ഇട്ട് കൊടുക്കണം. കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇതൊക്കെ കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അതേസമയം ഇതിൻ്റെ കൂടെ കുറച്ച് സവാള കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അളന്ന് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. 10 ഗ്ലാസ് വെള്ളം ഞാൻ അളന്ന് വെച്ചിരുന്നു. അത് ഇതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളത്തിൽ ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം. അപ്പോഴാണ് നമുക്ക് ചോറിന് ഉപ്പ് പിടിക്കുകയുള്ളൂ. ഒന്ന് ഇളക്കിയിട്ട് നോക്കണം. ഇനി ഞാനിതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞു കൊടുക്കുകയാണ്. ഇതൊന്ന് അടച്ച് വെച്ച് തിളപ്പിക്കാം. നമ്മുടെ സ്റ്റീം ചെയ്യാൻ വെച്ചിരുന്ന ചിക്കനൊക്കെ നന്നായിട്ട് സ്റ്റീമായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ചൂടാറാൻ വെക്കാം. ചിക്കൻ ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മസാലപ്പൊടികളെല്ലാം ചേർക്കാം. നമുക്കൊരു കൂട്ട് ഉണ്ടാക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു വലിയ ടീസ്പൂൺ മുളക് പൊടി, ടീസ്പൂൺ ചിക്കൻ മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നമുക്കിതിലേക്ക് തൈര്, നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതും കൂടെ ഇതിനകത്ത് ഒഴിക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ്റെ പീസുകൾ ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്യാം. നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നു.
ഇനി ഞാൻ ഇതിലേക്ക് കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിരുന്നു, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി അടച്ചു വെക്കാം. ഇനി ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു ചട്ടി ചൂടാകാൻ വെച്ചിരുന്നു. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു ചിക്കൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ചോറിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അതിന് ശേഷം ഇനി തീ കുറച്ചിട്ട് സിമ്മിലിട്ടിട്ട് അടച്ചു വെക്കാം. ഇനി നമുക്ക് ചിക്കനൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചിക്കനൊക്കെ റെഡി ആയി കഴിഞ്ഞ് ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നമുക്ക് ബിരിയാണിയുടെ മസാല റെഡിയാക്കാം. അതിനായിട്ട് സവാള അരിഞ്ഞ് വെച്ചിരുന്നു, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിന് വേണ്ട മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഇതൊക്കെ കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. നമ്മൾ ചിക്കൻ്റെ എല്ലാം ചേർത്തായതുകൊണ്ട് ഗ്രേവിക്ക് കുറച്ച് മാത്രം മസാലപ്പൊടികളെ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ്, പുതിനയില, കറിവേപ്പില, ഒരു തക്കാളി അരിഞ്ഞു വെച്ചിരുന്നു, അതുകൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ മസാലയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇനി നമ്മൾ ഇതൊക്കെ ചിക്കൻ്റെ ഒക്കെ റെഡി ആയി കഴിഞ്ഞു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, നമ്മുടെ ചോറും റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ചോറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, ഈ ചോറ് ഇതിൻ്റെ മുകളിൽ കോരിയിടാൻ പോവുകയാണ്. ചോറൊക്കെ നന്നായിട്ട് വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന ചിക്കൻ പീസിൻ്റെ മസാല റെഡിയാക്കി വെച്ചതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ചോറ് കുറേശ്ശെയായിട്ട് കോരിയിട്ട് കൊടുക്കുകയാണ്. ചോറ് കുറേശ്ശെ നിരത്താം. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി കലക്കി വെച്ചിരുന്നു, അതുകൂടി ഇതിലേക്ക് ലേശം ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളിവിടെ ഫുഡ് കളർ ഉപയോഗിക്കുന്നില്ല. ഇതേപോലെ നമുക്ക് കുറച്ചുകൂടെയും ചോറ് ഇട്ട് കൊടുക്കാം. ഇതേപോലെ കുറച്ച്
മഞ്ഞപ്പൊടീൻ്റെ കളർ കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ മലബാർ സ്റ്റൈൽ ചിക്കൻ ബിരിയാണി റെഡി ആയി കഴിഞ്ഞു. ചിക്കൻ ഫ്രൈ ചെയ്ത ബിരിയാണിയാണ്. പിന്നെ അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി പുതിയൊരു എപ്പിസോഡിൽ കിഡിലൻ വിഭവമായി എത്തുമ്പോഴേക്കും ബായ്. താങ്ക് യു.